अस्सलामुअलैकुम। और बाप कैसा है? എന്ത് വെയിറ്റാ? ഫുൾ ആൻഡ് വൈറ്റ് മറ്റേ അല്ലാതെ എന്ത് വെയിറ്റിന്റെ ഇത് അങ്ങനെ വീഡിയോ ആണ് ഇത് വണ്ടി ഒരുപാട് ശരിയല്ല. വെയിറ്റ് എന്ന് പറഞ്ഞാൽ വെള്ള കളറിലാണ്. മാഷാല്ലാന്ന് പറ വണ്ടാറെ കണ്ണൂട്ടാ അതോട്ടെ ഇളവനെ കാണാൻ പറ്റേ പോയില്ലോ. ഇതോ ഇളവനെ കാണാൻ പറ്റൂടാ യൂട്യൂബിൽ കണ്ടോട്ടോ വീഡിയോ. അല്ലാതെ ഇളവനെ കാണാൻ പോയാ ഇടമനെ കണ്ടാൽ പോയി. ഇടമനെ കറങ്ങി ഇടമായിട്ട് കറങ്ങി എന്തേ സന്തോഷമല്ലേ? ഒരാഘോഷം എന്തായി ആഘോഷ തോറ്റ പോന്നാ? ഞാൻ പോകുന്നില്ല. അല്ല നീ അല്ല ഞാൻ വേഗം കൂട്ടി പോയേക്കണം. നമ്മൾ ചെയ്തോ. എന്റെ അഭിപ്രായം തോന്നി ഞാനില്ല. ഞാൻ അതിനൊന്നും അഭിപ്രായം പറയാനില്ല. ഞാൻ അഭിപ്രായം പറയാനില്ല. നീ കളിക്കുന്നത് പൊട്ടിച്ചോടുന്നു പതിനേറ്റല്ലേ? രണ്ടാളും ഒരുമിച്ചോണ്ടിട്ട് മെട്രോ ഫിലിപ്പിനാണ് ഇറക്കി പോന്നിട്ട് മിസ് ചെയ്യാൻ പറ്റുന്നത്. ഏത് കണ്ടാറാങ്ങിട്ട് സ്കൂളിൽ വെല്ലടിക്കുന്നു. സ്കൂളിൽ വെല്ലടിക്കുന്നു. ആഹാ പാട്ട് എൻ്റെ യൂട്യൂബ് അടിച്ച് നോക്കണുണ്ട്. നീ കാണാൻ യൂട്യൂബില്ല? ആ എൻ്റെ യൂട്യൂബ് ഉണ്ട്. അതെന്നെ എൻ്റെ സ്വന്തമായിട്ട് യൂട്യൂബ് ഉണ്ട്. ഞാൻ നോക്കാം. ഇത് ഞാൻ അഭിനയിച്ച ഫിലിമിനാണ്. ഞാൻ രണ്ട് ഫിലിം അഭിനയിച്ചു. നോക്കുമ്പോൾ സീഡുണ്ടേ കൊണ്ടേറ്റ് കൊണ്ടോ പിന്നെ അടുത്ത് അതിനകത്ത് വേറെ സീഡില്ല. എൻ്റെ അഭിനയം ഞാൻ വേണ്ടാണോ? ഞാൻ വരാൻ നിങ്ങളിവിടെ കൊണ്ടുവരാം. ഞാനിപ്പോ പിന്നെ വിട്ടപ്പാട് പോകും. അല്ല എവിടോട്ടാല് അവിടെ മീറ്റിങ്ങിനെ പറഞ്ഞ് ഞാൻ നേരെ വന്നു. ഇങ്ങോട്ട് പോകുന്നു. തിവിന് പോന്ന്. ഇങ്ങോട്ട് പോന്നു. ഇങ്ങോട്ട് പോന്നു. ഞാൻ ഓഫീസിൽ ചെറിയ ആവശ്യം. ഓഫീസിൽ രാത്രി 11 മണിക്ക് വന്നു. അവൻ ഇങ്ങോട്ട് കൊണ്ടാക്കൂല. ഉണ്ടാക്കാൻ പുള്ളിലോട് എനിക്ക് എത്ര പുള്ളുണ്ട്? നീ പന്നൊക്കെ പുള്ളുണ്ടോ? കൊണ്ടുപോയില്ല. ഞാൻ ബുദ്ധി വന്നു. ഞാൻ ഇന്ന് നാട്ടിൽ കൊണ്ടാണ്. നിരസജ്ജനം ആരോടും പറയാൻ പാടില്ലെന്ന്. നിരസജ്ജനം ആരോടും പറയാൻ പാടില്ലെന്ന്.